ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്ന ഒരു സ്റ്റാർ ഡെൽറ്റ സ്റ്റാർട്ടറിൻ്റെ കൺട്രോൾ വയറിംഗ് ഡയഗ്രാമാണ്. ഓക്കെ, കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ സ്റ്റാർ ഡെൽറ്റ സ്റ്റാർട്ടറിൻ്റെ കൺട്രോൾ വയറിംഗ് ഡയഗ്രാം പിന്നെ അതിൻ്റെ പ്രാക്ടിക്കലായിട്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ആ വീഡിയോ കാണാൻ താല്പര്യമുള്ളവർക്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ആഡ് ചെയ്യുന്നതാണ്. ഓക്കെ, താല്പര്യമുള്ളവർക്ക് അത് പോയിട്ട് കാണാം. ഇന്ന് നമ്മൾ അതിനേക്കാളും കുറച്ച് സിമ്പിളായിട്ടുള്ള ഡയഗ്രാമാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചെയ്തപ്പോൾ അതിൻ്റെ വർക്കിംഗ് നമ്മൾ സ്റ്റാർട്ട് പുഷ് ബട്ടൺ ഓൺ ചെയ്ത് കഴിയുമ്പോൾ ഇത് ആദ്യം എനർജൈസ് ആവുന്ന കോണ്ടാക്ടർ സ്റ്റാർ കോണ്ടാക്ടർ ആയിരുന്നു. പിന്നെ സ്റ്റാർ കോണ്ടാക്ടറിൻ്റെ ഓക്സിലറി വഴിയാണ് നമ്മൾ മെയിൻ കോണ്ടാക്ടറിനെ എനർജൈസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ സ്റ്റാറിനും ഡെൽറ്റയ്ക്കും വേണ്ടിയിട്ട് ടൈമർ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഡയഗ്രത്തിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ സ്റ്റാർ കോണ്ടാക്ടറിന് മാത്രമാണ് ഈ ടൈമർ യൂസ് ചെയ്യുന്നുള്ളൂ. ഓക്കെ, ഡെൽറ്റ കോണ്ടാക്ടറിന് നമ്മൾ ടൈമർ യൂസ് ചെയ്യുന്നില്ല. ഓക്കെ, പിന്നെ നമ്മൾ ഈ സ്റ്റാർട്ടർ ഓൺ ആയി കഴിഞ്ഞാൽ ആദ്യം ഈ മെയിൻ കോണ്ടാക്ടറും ഈ സ്റ്റാർ കോണ്ടാക്ടറും ഒരുമിച്ച് എനർജൈസ് ചെയ്യിക്കും. ഓക്കെ, അപ്പോൾ ഇത് കഴിഞ്ഞ വീഡിയോനേക്കാളും കുറച്ച് സിമ്പിളാണിത്. അപ്പോൾ നമുക്കിതിൻ്റെ വയറിംഗ് കണക്ഷനും അതേപോലെ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന കമ്പണൻസും ഇതിൻ്റെ ഓക്സിലറി കോണ്ടാക്ട് എല്ലാം എന്തിനൊക്കെ യൂസ് ചെയ്തിരിക്കുന്നത് അതേപോലെ ഇതിൻ്റെ വർക്കിംഗ് എല്ലാം ജസ്റ്റ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഓക്കെ, ആദ്യം തന്നെ ഇതിൻ്റെ കൺട്രോൾ സർക്യൂട്ടിൽ യൂസ് ചെയ്യുന്ന കമ്പോണൻസ് സ്റ്റോപ്പ് പുഷ് ബട്ടനാണിത്. ഇത് സ്റ്റാർട്ടറിനെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന പുഷ് ബട്ടനാണ്. ഇതിൻ്റെ എലിമെൻറ്റ് നോർമലി ക്ലോസ് ആണ്. ഈ കൂടെ കാണാൻ പറ്റും ക്ലോസ് ആയി കിടക്കുന്നു ഈ കോണ്ടാക്റ്റ്. അതിനുശേഷം ഇവിടെ സ്റ്റാർട്ട് പുഷ് ബട്ടൺ ഉണ്ട്. ഇവിടെ ഇത് സ്റ്റാർട്ടറിനെ ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന പുഷ് ബട്ടനാണിത്. ഇതിൻ്റെ കോണ്ടാക്റ്റ് ഇവിടെ നോർമലി ഓപ്പൺ ആയിരിക്കും. ഓക്കെ, പിന്നെ അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ഇവിടെ ഒരു നോർമലി ഓപ്പൺ കോണ്ടാക്റ്റ് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇത് സർക്യൂട്ടിനെ ഹോൾഡ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, സ്റ്റാർട്ടറിനെ ഓൺ ചെയ്യുമ്പോൾ ഈ പുഷ് ബട്ടൺ ക്ലോസ് ആവും. അതിനുശേഷം നമ്മൾ പുഷ് ബട്ടൺ റിലീസ് ചെയ്യുമ്പോൾ അത് ഓപ്പൺ ആവും. അപ്പോൾ സ്റ്റാർട്ടർ ഓഫായി പോകും. അപ്പോൾ അതിന് ഈ സ്റ്റാർട്ടർ ഓഫ് ആവാതിരിക്കാൻ വേണ്ടി നമ്മളിവിടെ ഒരു ഹോൾഡിംഗ് കോണ്ടാക്റ്റ് ഇവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഹോൾഡിംഗ് കണക്ഷന് ഇത് മെയിൻ കോണ്ടാക്ടറിൻ്റെ നോർമലി ഓപ്പൺ കോണ്ടാക്റ്റാണ്. ഓക്കെ, പിന്നെ കൺട്രോൾ സർക്യൂട്ടിൽ യൂസ് ചെയ്തിരിക്കുന്നത് 3 കോണ്ടാക്ടർ ഉണ്ട്. ഇത് KM എന്ന് കൊടുത്തിരിക്കുന്നത് ഇത് മെയിൻ കോണ്ടാക്ടറാണ്. മെയിൻ കോണ്ടാക്ടറിൻ്റെ കോയിലാണ് ഇത് കാണിച്ചിരിക്കുന്നത്. പിന്നെ അടുത്തത് വന്നിട്ട് ഈ KD എന്ന് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇത് ഡെൽറ്റ കോണ്ടാക്ടറിൻ്റെ കോയിലാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. പിന്നെ സ്റ്റാർ കോണ്ടാക്ടർ. ഓക്കെ, ഇത് സ്റ്റാർ കോണ്ടാക്ടറിൻ്റെ കോയിലാണ് കാണിച്ചിരിക്കുന്നത്. ഇതിന് ഞാൻ KS എന്ന് കൊടുത്തിട്ടുണ്ട്. മെയിൻ കോണ്ടാക്ടറിന് KM എന്ന് കൊടുത്തിട്ടുണ്ട്. ഡെൽറ്റ കോണ്ടാക്ടറിന് KD എന്ന് കൊടുത്തിട്ടുണ്ട്. അതേപോലെ സ്റ്റാർ കോണ്ടാക്ടറിൻ്റെ ഇതിന് സ്റ്റാർ കോണ്ടാക്ടറിന് KS എന്നും കൊടുത്തിട്ടുണ്ട്. ഈ മെയിൻ കോണ്ടാക്ടറിൻ്റെ 3 ഓക്സിലറി കോണ്ടാക്റ്റായി സർക്യൂട്ടിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഒരെണ്ണം മുൻപ് പറഞ്ഞ പോലെ തന്നെ ഈ ഹോൾഡിങ്ങിന് വേണ്ടിയിട്ട് മെയിൻ കൺട്രോൾ സർക്യൂട്ടിനെ ഹോൾഡ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടും പിന്നെ അടുത്തൊരു നോർമലി ഓപ്പൺ കോണ്ടാക്റ്റ് നമ്മൾ ഈ ഡെൽറ്റ കോണ്ടാക്ടറിനെ എനർജൈസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടും. കാരണം നമ്മളിതിൽ ടൈമർ യൂസ് ചെയ്യുന്നില്ല. ഈ ഡെൽറ്റ കോണ്ടാക്ടറിനെ എനർജൈസ് ചെയ്യാൻ ടൈമർ യൂസ് ചെയ്യുന്നില്ല. മെയിൻ കോണ്ടാക്ടറിൻ്റെ ഒരു നോർമലി ഓപ്പൺ കോണ്ടാക്റ്റാണ് നമ്മൾ ഡെൽറ്റ കോണ്ടാക്ടറിൻ്റെ കോയിലിലേക്ക് ഈ മെയിൻ കോണ്ടാക്ടറിൻ്റെ നോർമലി ഓപ്പൺ വഴിയാണ് നമ്മൾ കണക്ട് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ ഒരു നോർമലി ഓപ്പൺ മെയിൻ കോണ്ടാക്ടറിൻ്റെ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് ഈ ഇൻഡിക്കേഷന് വേണ്ടിയിട്ടാണ്, ഇൻഡിക്കേഷൻ കണക്ട് ചെയ്യാൻ. ഓക്കെ, പിന്നെ ഈ ഡെൽറ്റ കോണ്ടാക്ടറിൻ്റെ ഒരു നോർമലി ക്ലോസ് ആണ് നമ്മളിതിൽ യൂസ് ചെയ്തിരിക്കുന്നത് ഈ കൺട്രോൾ സർക്യൂട്ടിൽ. ഇത് ഇൻ്റർലോക്കിങ്ങിന് വേണ്ടിയിട്ടാണ്, ഈ സ്റ്റാർ കോണ്ടാക്ടറിനെ ഇൻ്റർലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, സ്റ്റാർ കോണ്ടാക്ടറിൻ്റെ കോയിലിലേക്ക് സപ്ലൈ പോകുന്നത് ഈ ഡെൽറ്റ കോണ്ടാക്ടറിൻ്റെ നോർമലി ക്ലോസ് വഴിയാണ്. ഓക്കെ, ഇൻ കേസ് ഈ ഡെൽറ്റ കോണ്ടാക്ടർ എനർജൈസ് ആണെങ്കിൽ ഈ സ്റ്റാർ കോണ്ടാക്ടർ എനർജൈസ് ആവാൻ പാടില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇൻ്റർലോക്കിംഗ് കണക്ഷൻ കൊടുക്കുന്നത്. അതേപോലെ ഈ സ്റ്റാർ കോണ്ടാക്ടറിൻ്റെ ഒരു നോർമലി ക്ലോസ് ആണ് ഈ സർക്യൂട്ടിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഈ നോർമലി ക്ലോസിൻ്റെ അടുത്ത് ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട് KS എന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ സ്റ്റാർ കോണ്ടാക്ടറിൻ്റെ നോർമലി ക്ലോസ് വഴിയാണ് ഈ ഡെൽറ്റ കോണ്ടാക്ടറിൻ്റെ കോയിലിലേക്ക് സപ്ലൈ വന്നിരിക്കുന്നത്. ഈ കാണിച്ചിരിക്കുന്ന കണക്ഷനും ഇൻ്റർലോക്കിംഗ് കണക്ഷനാണ്. അതായത് ഇപ്പം ഇൻ കേസ് സ്റ്റാർ കോണ്ടാക്ടർ എനർജൈസ് ആണെങ്കിൽ ഡെൽറ്റ കോണ്ടാക്ടർ എനർജൈസ് ആകാൻ പാടില്ല. ഓക്കെ, ഈ 2 കോണ്ടാക്ടറുകളും തമ്മിൽ എപ്പോഴും ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ടാവും സ്റ്റാർ ഡെൽറ്റ കൺട്രോൾ സർക്യൂട്ടിൽ. ഓക്കെ, പിന്നെ വരുന്നത് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് ഈ ടൈമറാണിത്. ഓൺ ഡിലേ ടൈമറാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത് ഈ കൺട്രോളിൽ. ഇതിൻ്റെ ഈ ഓൺ ഡിലേ ടൈമറിൻ്റെ നോർമലി ക്ലോസ് മാത്രമാണ് ഈ കൺട്രോളിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളൂ. ആ നോർമലി ക്ലോസ് നമ്മൾ സ്റ്റാർ കോണ്ടാക്ടറിനെ എനർജൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ സ്റ്റാർ കോണ്ടാക്ടറിൻ്റെ കോയിലിലേക്ക് സപ്ലൈ വന്നിരിക്കുന്നത് ഈ ടൈമറിൻ്റെ NC വഴിയാണ്. NC വഴി ഡെൽറ്റ കോണ്ടാക്ടറിൻ്റെ NC വഴി സ്റ്റാർ കോണ്ടാക്ടറിലേക്ക് വരുന്നു സപ്ലൈ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ കൺട്രോൾ സർക്യൂട്ടിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ടർ ഈ പുഷ് ബട്ടൺ ഓൺ ചെയ്യുന്നതിന് മുന്നേ കൺട്രോളിൻ്റെ ഫേസ് ഇവിടെ വന്നിട്ടുണ്ടാവും. ഓക്കെ, അതിന് മുന്നേ ഈ ന്യൂട്രൽ കണക്ഷൻ എല്ലാ കോയിലിനും ഇവിടെ വന്നിട്ടുണ്ട്. ഈ ന്യൂട്രൽ കണക്ഷൻ വന്നിട്ട് ഈ ന്യൂട്രലിൽ വന്നിട്ട് നമ്മളെല്ലാ കോണ്ടാക്ടറിൻ്റെ കോയിലും ഇത് ഈ കോയിലെല്ലാം A2 ടെർമിനൽ കോയിലിൻ്റെ A2ലാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, എല്ലാ കോണ്ടാക്ടറിൻ്റെ A2ലും കണക്റ്റ് ആയിട്ടുണ്ട്. പിന്നെ ടൈമറിൻ്റെ A2ലും കണക്റ്റ് ആയിട്ടുണ്ട്. അതേപോലെ ഇൻഡിക്കേഷൻ ലാമ്പിലും ന്യൂട്രലിൽ വന്ന് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ സ്റ്റാർട്ട് പുഷ് ബട്ടൺ ഓൺ ചെയ്യുന്നതിന് മുന്നേ
സ്റ്റാർട്ട് പുഷ് ബട്ടൺ ഓൺ ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ ഫേസ് സപ്ലൈ വന്നിട്ട് ഇവിടെ സ്റ്റാർട്ട് പുഷ് ബട്ടൻ്റെ ഇൻപുട്ടിലും അതേപോലെ ഈ മെയിൻ കോൺടാക്ടറിൻ്റെ നോർമലി ഓപ്പൺ കോൺടാക്റ്റിൽ ഇവിടെ വന്ന് കിടപ്പുണ്ടാവും. ഓക്കെ, അപ്പോൾ നമ്മൾ പുഷ് ബട്ടൺ ഇത് പ്രസ് ചെയ്യാണ് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് പ്രസ് ചെയ്യുമ്പോൾ ആദ്യം തന്നെ എനർജൈസ് ആവുന്ന ഈ മെയിൻ കോൺടാക്ടറും അതേപോലെ ഈ സപ്ലൈ ഇതിലൂടെ വന്നിട്ട് മെയിൻ കോൺടാക്ടർ എനർജൈസ് ആവും. അതേപോലെ ഈ ഇതിലൂടെ വന്നിട്ട് ഈ ടൈമറിൻ്റെ കോയിലിലേക്ക് സപ്ലൈ പോവും. അതേപോലെ ടൈമറിൻ്റെ NC വഴി ഈ ഡെൽറ്റ കോൺടാക്ടറിൻ്റെ NC വഴി സ്റ്റാർ കോൺടാക്ടറും എനർജൈസ് ആവും. ഓക്കെ, അപ്പോൾ ഈ മെയിൻ കോൺടാക്ടർ എനർജൈസ് ആയ വഴി ഈ കോൺടാക്റ്റ് ഇവിടെ ക്ലോസ് ആവും. അപ്പോൾ നമ്മൾ ഈ പുഷ് ബട്ടണിൽ നിന്ന് കൈ എടുത്താലും ഈ കൺട്രോൾ സപ്ലൈ നമുക്ക് ഇതിലൂടെ കിട്ടിക്കൊണ്ടിരിക്കും ഈ ഹോൾഡിംഗ് കോൺടാക്റ്റ് വഴി. കാരണം ഇത് മെയിൻ കോൺടാക്ടർ എനർജൈസ് ആയാലും ഈ കോൺടാക്റ്റ് ഇവിടെ ക്ലോസ് ആവും. ഓക്കെ, അപ്പോൾ നമുക്ക് കൺട്രോൾ സപ്ലൈ ഇതിലൂടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ മെയിൻ കോൺടാക്ടറും അതേപോലെ ഈ സ്റ്റാർ കോൺടാക്ടറും എങ്ങനെയാണ് എനർജൈസ് ആവുന്നതെന്ന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഡെൽറ്റ കോൺടാക്ടറാണ്. ഡെൽറ്റ കോൺടാക്ടർ എങ്ങനെയാണ് എനർജൈസ് ആവുന്നത് വെച്ചാൽ, ഇപ്പോൾ ഇതിൻ്റെ ഡെൽറ്റ കോൺടാക്ടറിൻ്റെ കോയിലിലേക്ക് സപ്ലൈ വരുന്നത് ആദ്യം തന്നെ ഈ മെയിൻ കോൺടാക്ടറിൻ്റെ ഓക്സിലറി കോൺടാക്റ്റ് വഴിയാണ്. ഓക്കെ, അതായത് ഈ ഓക്സിലറി കോൺടാക്റ്റിൻ്റെ ഇൻപുട്ടിൽ നമ്മൾ ഒരു നോർമലി ഓപ്പൺ നമ്മൾ എടുത്തിട്ട് അതിൻ്റെ ഇൻപുട്ടിൽ ഒരു ഫേസ് സപ്ലൈ കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഈ മെയിൻ കോൺടാക്ടർ എനർജൈസ് ആവുന്ന വഴി ഈ കോൺടാക്റ്റ് ഇവിടെ ക്ലോസ് ആവും. ഈ നോർമലി ഓപ്പൺ ഉള്ളത് ഈ നോർമലി ക്ലോസ് ആവും. അതിനുശേഷം ഈ സ്റ്റാർ കോൺടാക്ടറിൻ്റെ നോർമലി ക്ലോസിൻ്റെ ഇൻപുട്ടിൽ വന്ന് കിടക്കും. ഓക്കെ, ഔട്ട്പുട്ടിലേക്ക് സപ്ലൈ പോകില്ല. കാരണം ഈ സ്റ്റാർ കോൺടാക്ടർ എനർജൈസ് ആയപ്പോൾ ഈ കോൺടാക്റ്റ് ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ടാവും. അപ്പോൾ ഈ സ്റ്റാർ കോൺടാക്ടറിൻ്റെ നോർമലി ക്ലോസിൻ്റെ ഇൻപുട്ടിൽ വന്ന് കിടപ്പുണ്ടാവും, ഔട്ട്പുട്ടിലേക്ക് സപ്ലൈ പോകില്ല. ഇതെപ്പോഴാണ് ഇത് ക്ലോസ് ആവുന്നത് വെച്ചാൽ, ഈ സ്റ്റാർ കോൺടാക്ടറിലേക്കുള്ള സപ്ലൈ ഈ ടൈമർ ഈ സ്റ്റാർ കോൺടാക്ടറിൻ്റെ കോയിലിലേക്കുള്ള സപ്ലൈ ഡിസ്കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ കോൺടാക്ടർ ഓഫ് ആയി കഴിഞ്ഞാൽ ഈ കോൺടാക്റ്റ് ഇവിടെ ക്ലോസ് ആവും. അപ്പോൾ നമുക്ക് ഈ ഡെൽറ്റ കോൺടാക്ടറിൻ്റെ കോയിലിലേക്ക് സപ്ലൈ കിട്ടും. ഓക്കെ, സ്റ്റാർ കോൺടാക്ടർ ഓഫ് ആയ വഴി നമ്മൾ ഈ സ്റ്റാർ കോൺടാക്ടറിൻ്റെ നോർമലി ക്ലോസ് വഴി ഡെൽറ്റ കോൺടാക്ടറിൻ്റെ കോയിലിലേക്ക് സപ്ലൈ കിട്ടും. അങ്ങനെയാണ് ഈ ഡെൽറ്റ കോൺടാക്ടർ എനർജൈസ് ആവുന്നത്. ഇനി നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഓൺ ചെയ്ത് നോക്കി നോക്കാം. അപ്പോൾ ഞാൻ ഈ സ്റ്റാർട്ടർ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, ഇവിടെ സ്റ്റാർട്ട് കമാൻഡ് കൊടുത്തു ഞാനിവിടെ. ഇപ്പോൾ ഈ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ മെയിൻ കോൺടാക്ടറും അതേപോലെ ഈ സ്റ്റാർ കോൺടാക്ടറും എനർജൈസ് ആയിട്ടുണ്ട് ഇവിടെ. ഓക്കെ, ഇവിടെ കാണാൻ പറ്റും ഈ മെയിൻ കോൺടാക്ടറിൻ്റെ കോയിലും സപ്ലൈ വന്ന് നടപ്പുണ്ട്. അതേപോലെ സ്റ്റാർ കോൺടാക്ടറിൻ്റെ കോയിലും എനർജൈസ് ആയിട്ടുണ്ട്. അതേപോലെ ടൈമറും എനർജൈസ് ആയി. ഈ മെയിൻ കോൺടാക്ടർ എനർജൈസ് ആയ വഴി ഈ ഹോൾഡിംഗ് കോൺടാക്റ്റ് ഇവിടെ ക്ലോസ് ആയി. അത് കാരണം നമുക്ക് കൺട്രോൾ സപ്ലൈ ഇതുവഴിയാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നിന്നുള്ള സപ്ലൈ ഈ സ്റ്റാർട്ട് പുഷ് ബട്ടൻ്റെ സപ്ലൈ ഡിസ്കണക്ട് ആയിട്ടുണ്ട്. ഹോൾഡിംഗ് കോൺടാക്റ്റ് വഴി നമുക്ക് സപ്ലൈ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ ഈ ഡെൽറ്റ കോൺടാക്ടറിൻ്റെ കോയിലിലേക്കും സപ്ലൈ ഈ മെയിൻ കോൺടാക്ടറിൻ്റെ ഓക്സിലറി വഴി സ്റ്റാർ കോൺടാക്ടറിൻ്റെ NCയിൽ വന്ന് കിടപ്പുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഈ ടൈമർ ഇപ്പോൾ ഡിസ്കണക്റ്റ് ആവും ഇവിടുന്ന് സ്റ്റാർ കോൺടാക്ടറിലേക്കുള്ളത്. ഓക്കെ, നിങ്ങൾക്ക് കാണാൻ പറ്റുമ്പോൾ ഈ ടൈമർ സ്റ്റാർ കോൺടാക്ടറിൻ്റെ കോയിലിലേക്കുള്ള സപ്ലൈ ഡിസ്കണക്ട് ചെയ്തു. അപ്പോൾ ഈ കോൺടാക്ടർ ഇവിടെ എനർജൈസ് ആയി. കാരണം ഈ കോൺടാക്റ്റ് ഇവിടെ ക്ലോസ് ആയപ്പോൾ ഈ ഡെൽറ്റ കോൺടാക്ടറും എനർജൈസ് ആയി. അപ്പോൾ ഇതേ രീതിയിലാണ് നമ്മൾ ഈ സർക്യൂട്ടിൻ്റെ വർക്കിംഗ്. ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ നമ്മൾ ഇതിൻ്റെ പ്രാക്ടിക്കൽ ചെയ്യുന്നതായിരിക്കും. പ്രാക്ടിക്കലായിട്ട് ചെയ്ത് കാണിച്ചു തരുന്നതായിരിക്കും. അതിന് മുന്നേ നിങ്ങൾക്ക് ഈ ഹോൾഡിംഗ് എന്താണ്, അതേപോലെ ഇൻ്റർലോക്കിംഗ് എന്താണ്, ഇതിൻ്റെ കോൺടാക്ടറിൻ്റെ ഫംഗ്ഷനും ടൈമറിൻ്റെ ഫംഗ്ഷനും അറിയില്ലെങ്കിൽ ഇതിൻ്റെ എല്ലാം വീഡിയോ നമ്മുടെ ചാനലിൽ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഓക്സിലറി കോൺടാക്റ്റിൻ്റെ വർക്കിങ്ങും അതേപോലെ ഇൻ്റർലോക്കിംഗ് എന്താണ്, ഹോൾഡിംഗ് എന്താണ്, ഇതെല്ലാം അറിയുകയാണെങ്കിൽ നമുക്ക് ഈ കൺട്രോൾ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ അതെല്ലാം അറിയാത്തവരുണ്ടെങ്കിൽ അതെല്ലാം നമ്മുടെ ചാനലുണ്ട്, അതെല്ലാം താല്പര്യമുള്ളവർക്ക് പോയിട്ട് കാണാം. അതിൻ്റെ ലിങ്കെല്ലാം ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മളിതിൻ്റെ പ്രാക്ടിക്കൽ ഇതായിരിക്കും ചെയ്യുന്നത്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ് ദ വീഡിയോ.